ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്മോസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈസി ആയിട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കുന്നത്. പാചകം പഠിച്ചു തുടങ്ങുന്നവർക്കൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിനു മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ അടുത്ത് വരുന്ന ഓളെന്നുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു കുക്കർ വെച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇടുക. അതിനുശേഷം ഞാനിവിടെ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. 2 സവാള, 2 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പിന്നെ ഇത് ഞാൻ കറിവേപ്പിലയും ഗരം മസാലയും എല്ലാം കൂടി ഒന്ന് അടിച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്. പെരിഞ്ചീരകം ഇതെല്ലാം കൂടി ഒന്ന് അടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പേസ്റ്റും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടി ഐറ്റംസ് ഞാൻ എടുത്തിരിക്കുന്നത് സാധാരണ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയല്ല. സാധാരണ മുളക് പൊടി 2 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല. അതിന് പകരം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മളിത് കൈ കൊണ്ട് തിരുമ്മി യോജിപ്പിക്കണം. ഞാനിത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ചിക്കനിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങിക്കോളും. ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തതിൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഗ്ലൗസ് യൂസ് ചെയ്തത്. ഞാനിത് ഗ്യാസ് കത്തിച്ച് കുക്കർ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. എൻ്റെ കുക്കറിന് 4 വിസിൽ വേണം. ഓരോ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നിങ്ങൾക്കുള്ള ഓരോ പ്രഷർ കുക്കർ. അപ്പോൾ ഇനി നമുക്ക് പ്രഷർ കുക്കറിൽ 4 വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. 4 വിസിൽ കഴിഞ്ഞു. അതിൻ്റെ ആവിയും പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. നമ്മളിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മളിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് വെള്ളം കുറച്ചുകൂടി വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മളൊന്ന് കടുകും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ച് ചേർക്കുകയാണ്. അപ്പോൾ നമ്മുടെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ റെസിപ്പിയാണിത്. പാചകം പഠിച്ച് തുടങ്ങുന്നവർക്കെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസിയായും ടേസ്റ്റിയായും ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം. താങ്ക് യു. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം.